ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. സോ പുതിയൊരു ഞാനായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇരിക്കുന്നത്. ഞാൻ എൻ്റെ മുടിയൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അത് ഇന്നലെ രാത്രിയിലത്തെ ഒരു പ്രാന്തിന് കയറി വെട്ടിയതാണ്. ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് കുറേ പേര് യൂട്യൂബിൽ ഡൗട്ട്സ് ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചേച്ചി നേഴ്സിങ്ങിനെ പറ്റി പറയൂ, നേഴ്സിങ്ങിൻ്റെ പഠിക്കുന്ന കാര്യത്തിനെ പറ്റി പറയൂ, അല്ലെങ്കിൽ എൻ്റെ ജോലിനെ പറ്റി പറയൂ, ലാംഗ്വേജ് എങ്ങനെയുണ്ട്. ഇതൊക്കെ ഞാൻ ഡെയിലി എനിക്ക് ഒന്നോ രണ്ടോ പേരിൽ നിന്ന് മെസ്സേജ് വരാറുള്ള കാര്യമാണ്. ആക്ച്വലി ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയട്ടെ. ഞാനിവിടെ നഴ്സിംഗ് പഠിക്കുന്ന ആളല്ല, ഞാനിവിടെ FSCOT ചെയ്യുന്ന ആളാണ്. പക്ഷേ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാനത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. ഇപ്പം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള പിള്ളേരുടെ അടുത്ത് ഞാൻ പറയാറുണ്ട് എന്താണ് നഴ്സിംഗ്, അല്ലെങ്കിൽ നഴ്സിംഗിൻ്റെ എനിക്കറിയാവുന്ന ഡീറ്റെയിൽസ് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം, നിങ്ങൾ പല ആൾക്കാർക്കും നാട്ടിൽ നിന്ന് വരുമ്പോൾ ഉള്ള കുറച്ച് തെറ്റിദ്ധാരണകളുണ്ട് ഈ നഴ്സിങ്ങിനെ പറ്റിയിട്ട്. അപ്പം അത് ഞാനൊന്ന് ക്ലിയർ ചെയ്യാന്ന് ഓർത്ത് ഈ വീഡിയോ വഴി. ഇപ്പം എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറച്ച് കാര്യങ്ങളും, അതുപോലെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഇവിടെ നഴ്സിംഗ് പഠിക്കുന്നത്. അപ്പം ആള് വഴി ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങളും ഞാൻ ചോദിക്കും. എനിക്കിങ്ങനെ സംശയങ്ങൾ വരുമ്പോഴത്തേക്കും ഞാൻ ചോദിക്കും. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് വേറെ രീതി കേട്ടിട്ടായിരിക്കും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇത് ശരിയാണോ, ഇങ്ങനെയാണോ, നമുക്ക് അറിയാവുന്ന ഒരാളാകുമ്പോൾ നമുക്ക് ചോദിക്കുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അവർക്കും പറഞ്ഞു തരാൻ അറിയാമെങ്കിൽ അവർ പറയുമല്ലോ. അപ്പം ഞാൻ ചോദിച്ചു, അതിൽ നിന്ന് ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാം ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല, എന്നാലും അത്യാവശ്യം അവൾക്കറിയാവുന്നത് അവൾ പറഞ്ഞു. കാരണം അവൾ ഇവിടെ ഫസ്റ്റ് ഇയർ പഠിക്കുന്നേ ഉള്ളൂ. അപ്പം അതിൽ നിന്നും എനിക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം ഞാൻ ഇതിൽ മെയിൻലി 3 കാര്യങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. ഒന്നാമത്തെ കാര്യം സ്റ്റൈഫൻഡ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കുന്നത് എങ്ങനെയാ, പഠിക്കാൻ പാടാണോ, അങ്ങനത്തെ ഒരു കാര്യം. പിന്നെ ജോലി, എന്താണ് ജോലി, എങ്ങനെയാണ് മിനി ജോബ്, ഇതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം സ്റ്റൈഫൻഡിലേക്ക് കിടക്കാം. അതാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും അറിയാൻ ആകാംക്ഷയായിട്ടിരിക്കുന്ന എന്ന് എനിക്ക് തോന്നുന്നു, സ്റ്റൈഫൻഡ്. അപ്പം നമ്മൾ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരു വെബ്സൈറ്റിൽ ഒരു നഴ്സിംഗിൻ്റെ ഇതിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം, നമുക്ക് സ്റ്റൈഫൻഡ് ആയിട്ട് കിട്ടുന്നത് 1150 അല്ലെങ്കിൽ 1200 അടുത്തായിരിക്കും ഫസ്റ്റ് ഇയറിൽ നമുക്ക് പേയ്മെന്റ് കിട്ടുക എന്ന് ഇവർ പറയുന്നത്. ഓക്കെ, നമുക്ക് അത്രയും കിട്ടും. അത് ഏകദേശം നാട്ടിലെ 1 ലക്ഷം രൂപയോളം വരുമായിരിക്കും. കറക്റ്റ് കറൻസി റേറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വരുമായിരിക്കാം. എനിക്ക് കറക്റ്റ് അറിയത്തില്ല, നോക്കണം. അപ്പോൾ അത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുമായിരിക്കാം. പക്ഷേ അത് നമുക്ക് കിട്ടുന്നത് നെറ്റോ ബ്രുട്ടോ എന്നൊക്കെ ഇവിടെ പറയും. പക്ഷെ അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയത്തുണ്ടാവില്ല. അപ്പം ഞാൻ അത് മലയാളത്തിൽ വിശദീകരിച്ച് തരാം. അത് ടാക്സ് പിടിക്കുന്നതിന് മുന്നേ ഉള്ള പൈസയാണ്. എന്തിനാണ് ഈ ടാക്സ് പിടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം നമ്മളിവിടെ ലീഗലി ജോലി എടുക്കുകയാണ്. പ്രാക്ടിക്കൽ വർക്ക് ആണ് നമ്മുടെ നഴ്സിങ്ങിന് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും നമ്മളിവിടെ ലീഗലി ജോലി എടുക്കുകയാണ്. അപ്പം നമ്മുടെ ജോലിയിൽ നിന്ന് ഒരു ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളമായിരിക്കും നമുക്ക് ഈ പൈസ എന്ന് പറയുന്ന ഓരോ മാസം വരുന്നത്. അപ്പം ഇത് നമ്മുടെ അവർ പിടിക്കും, ടാക്സ് പിടിക്കും. ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഈ കിട്ടുന്ന പൈസയ്ക്ക് ഒരു എമൗണ്ട് പിടിക്കും. ഇത്ര ശതമാനം പിടിക്കും ഇവർ. ഈ പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് ഏകദേശം ഒരു 900 മുതൽ ഒരു 1000 വരെ ഇതിൻ്റെ ഉള്ളിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. 930 ആവാം, 950 ആവാം. എങ്ങനെയാണേലും ആ ഒരു എമൗണ്ട്, അതിൻ്റെ ഉള്ളിലുള്ള ഒരു എമൗണ്ട് ആയിരിക്കും കിട്ടുന്നത്. കറക്റ്റ് എമൗണ്ട് എനിക്ക് അറിയത്തില്ല. കാരണം പലർക്കും ഇതായിരിക്കും, ചിലപ്പം 1300 യൂറോ ഫസ്റ്റ് ഇയറിൽ സ്റ്റൈഫൻഡ് ഉള്ളവരുണ്ടാവും. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി കൂടുതലായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് അതെനിക്ക് അറിയത്തില്ല. ഏകദേശം 900 മുതൽ 1000 വരെ ഉള്ള ഒരു ഇതിലായിരിക്കും കിട്ടുന്നത്. ഞാനിവിടെ ചോദിച്ചത് അറിഞ്ഞതും എനിക്ക് ഇവിടുത്തെ കാര്യം അറിയത്തുള്ളൂ. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഇത്രയാണ് അവർക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ഉള്ളിലായിരിക്കും കിട്ടുന്നത് ഒരു എമൗണ്ട്. ഓരോ മാസം കയറിക്കൊണ്ടിരിക്കും. അത് ടാക്സ് പിടിച്ചു കഴിഞ്ഞിട്ടുള്ള പൈസയാണത്. ഇനി കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയും പൈസ ഉണ്ടല്ലോ. ഇത് ഏകദേശം നമ്മുടെ ഒരു 70,000 to 80,000 ആ ഒരു ലെവലിൽ വരുമായിരിക്കും. എനിക്കറിയത്തില്ല നമ്മുടെ നാട്ടിലെ കറൻസി കേട്ടോ, ഇന്ത്യൻ റുപ്പി. അപ്പോൾ ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത് ഇവിടെ അക്കോമഡേഷൻ. ഇപ്പം ഞാൻ നിൽക്കുന്നിടത്ത് അക്കോമഡേഷന് ഇവർ ചാർജ് ചെയ്യുന്നത് 250 യൂറോയാണ്. 250 യൂറോ. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന ഈ 950 അല്ലെങ്കിൽ 930 ഈ ഒരു എമൗണ്ടിൽ നിന്ന് ഇവരുടെ 250 രൂപ അക്കോമഡേഷന് പിടിക്കും. പിന്നെ ഇവർക്ക് എക്സ്ട്രാ ഹീറ്റിംഗ് ചാർജോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇതൊക്കെ ഇവരുടെ അക്കോമഡേഷനിൽ ആക്കിയിട്ടേക്കാണ്, ടോട്ടലി ഉള്ളതാണ്. അതുകൊണ്ട് ഇവർക്ക് വേറെ പ്രോബ്ലമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇനി
ചിലവർക്ക് എക്സ്ട്രാ ആയിട്ട് ഹീറ്റിംഗ് ചാർജ് കൊടുക്കേണ്ട വരും, യൂട്ടിലിറ്റീസിന് എക്സ്ട്രാ പൈസ കൊടുക്കേണ്ട വരുമായിരിക്കാം. അത് ഓരോ സ്ഥലം അനുസരിച്ചിരിക്കും. ലൈക്ക് നമ്മൾ താമസിക്കാൻ എടുക്കുന്നത് ഇപ്പോൾ ഇവർക്ക് സ്റ്റുഡൻറ്റ് വേഗയാണ്, അതായത് സ്റ്റുഡൻറ്റിൻ്റെ ഇവരുടെ ഹോസ്പിറ്റലുകാർ തന്നെ അല്ലെങ്കിൽ ഇവർ പഠിക്കുന്നിടത്തുള്ള ആൾക്കാർ തന്നെ കൊടുത്തിട്ടുള്ള റൂമാണ് ഇത്. അപ്പം അവർക്ക് അതുകൊണ്ട് ഇത്രയും രൂപ മാത്രം കൊടുത്താൽ മതി, ഇവർക്ക് വേറെ ഇതൊന്നും പേ ചെയ്യേണ്ട. അപ്പോൾ 250 രൂപ, അതായത് 250 യൂറോ ഇവരുടെ അതിൽ നിന്ന് കട്ടായി പോകും. അതുപോലെ ഗ്രോസറി, ഒരു മാസത്തേക്ക് വാങ്ങുന്ന ഫുഡിൻ്റെ ചിലവ് 100 യൂറോ മുതൽ 200 യൂറോ വരെ അത് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാം. ചിലപ്പം 150 നിൽക്കും, ചിലപ്പോൾ 200 ആവും, ചിലപ്പം 100 ആവും. അത് നമ്മൾ യൂസ് ചെയ്യുന്നത് പോലെ ഇരിക്കും. അപ്പം ആ ഒരു എമൗണ്ടും നമ്മൾ ഓർക്കും, ഓക്കെ എനിക്ക് 100 രൂപയ്ക്ക് വാങ്ങി തീർക്കാം, പറ്റുമായിരിക്കാം, പക്ഷേ ഞാൻ നോക്കിയിട്ട് എന്നെ കൊണ്ട് സാധിക്കുന്നില്ല, എങ്ങനെ വന്നാലും എനിക്കൊരു 150 യൂറോ ആവുന്നുണ്ട് ഗ്രോസറിക്ക്. എൻ്റെ ചിലവുകളെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഏകദേശം മനസ്സിലാവും നിങ്ങൾക്ക്. അപ്പം ആ ഒരു എമൗണ്ടും അതിൽ നിന്ന് കട്ടായി. പിന്നെ നമുക്ക് അല്ലാണ്ട് അല്ലറ ചില്ലറ റേഡിയോ ടാക്സ് അങ്ങനത്തെ കുറച്ച് ടാക്സ് ഒക്കെ പിടിക്കും. അപ്പം എന്താ പറയുക, അതും പോയി. ഇച്ചിരി കുറച്ചൊരു എമൗണ്ടാണ് പിടിക്കുന്നുണ്ടെങ്കിലും ഒന്നും അനാവശ്യമായിട്ടുള്ളൊരു ടാക്സാണ് ഇവിടെ, അതൊക്കെ പിടിക്കും, അതും പോകും. പിന്നെ നമുക്ക് പേഴ്സണൽ ആയിട്ടുള്ള ചിലവുകൾ ഉണ്ടാവും. നമുക്ക് ഡ്രസ്സ് വാങ്ങാനുണ്ടാവാം, ഷൂ വാങ്ങാനുണ്ടാവാം, നമുക്ക് എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങൾ. ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ്, ഇപ്പം നമ്മളിവിടെ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ സോപ്പ് യൂസ് ചെയ്യും, ഇവിടെ സോപ്പൊക്കെ യൂസ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ബോഡി ലോഷൻ തീർന്ന ബോഡി ലോഷൻ വാങ്ങണം, അങ്ങനെ എന്താ പറയുക. ഇതൊന്നും ഞാൻ ഗ്രോസറീസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, ഇതൊക്കെ ഉൾപ്പെടുത്താണ്ടാണ് ഞാൻ അത്ര ഒരു എമൗണ്ട് പറഞ്ഞത്. നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള നമ്മൾ യൂസ് ചെയ്യുന്ന യൂട്ടിലിറ്റീസ്, ഇപ്പോൾ ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ പാഡ് വാങ്ങണം, അങ്ങനെ പല സാധനങ്ങളും, ലിപ്സ്റ്റിക്കോ അല്ലെങ്കിൽ മേക്കപ്പ് സാധനങ്ങളോ, നമ്മൾ യൂസ് ചെയ്യുന്ന പല സാധനങ്ങളും നമ്മൾ ഇവിടെ വാങ്ങും. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പെൻസ് പോകും. പിന്നെ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാൽ അത്യാവശ്യം എക്സ്പെൻസ് ആവും, അത് പോകും. ഇതൊക്കെ കഴിഞ്ഞിട്ട്, ഇങ്ങനത്തെ നമ്മുടെ എല്ലാ എക്സ്പെൻസും കഴിഞ്ഞിട്ട് നമ്മുടെ കൈ കിട്ടുന്ന ഒരു തുച്ഛമായ പൈസയായിരിക്കും. അത് വേണമെങ്കിൽ നമുക്ക് സേവ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് വീട്ടിലേക്ക് അയച്ചു കൊടുക്കാം. അത് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് നിങ്ങളുടെ ബുദ്ധി പോലെ നിങ്ങൾ ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ ആ പൈസ എന്ന് പറയുന്നത് നാട്ടിലെ ഏകദേശം ഒരു 20,000 മുതൽ 25,000 അല്ലെങ്കിൽ 30,000 രൂപ വരെ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അതിൻ്റെ താഴെ ആയിരിക്കും, എനിക്ക് കറക്റ്റ് അറിയത്തില്ല, കാരണം എനിക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല, എനിക്ക് അതിൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഇല്ല. എനിക്ക് അറിയാവുന്നത് വെച്ചിട്ട് ഞാൻ പറയുന്നത് ആ ഒരു എമൗണ്ടേ കാണത്തുള്ളൂ നാട്ടിലെ അത്രയും. ഓക്കെ, അപ്പോൾ ഈ ഒരു എമൗണ്ട് മാസം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്, എങ്ങനെ വന്നാലും നല്ലൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പാർട്ട് ടൈം അല്ലെങ്കിൽ മിനി ജോബ് ചെയ്യത്തില്ലേ, കുറച്ചുകൂടി ഏൺ ചെയ്യാലോ? അതിനെപ്പറ്റി ഞാൻ വരാം. അപ്പോൾ ആദ്യം സ്റ്റൈഫൻഡിൻ്റെ കാര്യം ക്ലിയർ ആയല്ലോ. അപ്പോൾ നമുക്ക് ഇത്ര രൂപ കിട്ടും എന്ന് നാട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ടാക്സ് പിടിച്ച ശേഷം ഒരു ഇത്ര എമൗണ്ട് ആയിരിക്കും കിട്ടുള്ളൂ. അതിൽ നിന്ന് ഇത്ര എക്സ്പെൻസ് ഒക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ ഒരു തുച്ഛമായ പൈസയെ ഉണ്ടാവത്തുള്ളൂ. അതൊന്നാമത്തെ കാര്യം. സെക്കൻഡ് ഇയറിലേക്ക് കയറുമ്പം ഓഫ് കോഴ്സ് കുറച്ചുകൂടി പൈസ കൂടും, പക്ഷേ അതും ടാക്സ് പിടിക്കും. ഏകദേശം ഇപ്പം കിട്ടുന്നതിനേക്കാൾ കൂടുതലൊരു 50 അല്ലെങ്കിൽ 20 യൂറോയൊക്കെ ആയിരിക്കും കൂടുതൽ നമുക്ക് കിട്ടത്തുള്ളൂ. അതായത് നമ്മുടെ ടാക്സ് ഒക്കെ പിടിച്ച ശേഷം ഇപ്പം 950 എന്ന് ഞാൻ പറഞ്ഞു, ചിലപ്പം സെക്കൻഡ് ഇയർ ആകുമ്പോഴത്തേക്കും 1000 നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും ടാക്സ് പിടിച്ച ശേഷം. തേർഡ് ഇയർ ആകുമ്പോഴും അതുപോലെയൊക്കെ തന്നെ ഏകദേശം കുറച്ചൊരു എമൗണ്ട് കൂടുതൽ കിട്ടും ടാക്സ് പിടിച്ച ശേഷം. അല്ലാണ്ട് നമുക്ക് നോക്കുമ്പോൾ ആദ്യത്തെ വർഷം 1250 കിട്ടും, രണ്ടാമത്തെ വർഷം 1250 കിട്ടും, മൂന്നാം വർഷം 1350 കിട്ടും. അങ്ങനെ ആയിരിക്കും ചിലപ്പം ഡിഫൈൻ ചെയ്തിട്ടുണ്ടാകുക അവരവരുടെ വെബ്സൈറ്റിൽ. പക്ഷെ ഇതൊക്കെ ടാക്സ് പിടിച്ച ശേഷം കുറച്ചൊരു എമൗണ്ട് കുറയും. അപ്പം ആ കാര്യം ക്ലിയർ ആയേ? ഇനി സെക്കൻഡ് കാര്യം എന്ന് പറയുന്നത്, പഠിക്കാൻ എങ്ങനെയുണ്ട് ചേച്ചി എന്ന് ചോദിച്ച് മിസ് ചെയ്യുന്ന കാര്യം പറയാം. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം എൻ്റെ ഫ്രണ്ട് ഇവിടെ B1 വെച്ചിട്ടാണ് നഴ്സിംഗ് ചെയ്യുന്നത്. ആള് നിങ്ങൾക്ക് കണ്ടു പരിചയം ഉണ്ടാവും, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. യൂലിയ നന്നായിട്ട് ജർമ്മൻ സംസാരിക്കും. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് വേറൊരു കുട്ടിയുണ്ട്, അവൾ പാൽമ, നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, പുള്ളിക്കാരി B1 വെച്ചിട്ടാണ് B1 വെച്ചിട്ടാണ് ഇവിടെ നഴ്സിംഗ് ചെയ്യുന്നത്. അവളും നന്നായിട്ട് ജർമ്മൻ സംസാരിക്കും. അപ്പോൾ ഇവർക്ക് സംസാരം ഉള്ളതുകൊണ്ട് ഇവർക്ക് B1 എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ B1ൻ്റെ സർട്ടിഫിക്കറ്റ്, അതായത് B1ൻ്റെ സർട്ടിഫിക്കറ്റ് മതി ഇവിടെ പഠിക്കാനായിട്ട്. നമുക്ക് നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നവർക്കാണെങ്കിലും B1 വെച്ചിട്ട് ഇവിടെ നഴ്സിങ്ങിന് കയറാം. പക്ഷേ നമ്മൾ നന്നായിട്ട് സംസാരിക്കണം. ഇവർക്ക് ഇവിടെ സംസാരിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് അവർക്ക് B1 വെച്ചിട്ട് കിട്ടി. ഓക്കെ,
പക്ഷെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് പറയുവാണെങ്കിൽ B2 വെച്ചിട്ട് മാത്രമേ നിങ്ങൾ നഴ്സിങ്ങിന് കൊടുക്കാവുള്ളൂ. കാരണം B2 പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്പീക്ക് ചെയ്യാനുള്ള സ്കിൽസും അല്ലെങ്കിൽ കുറച്ചുകൂടി മനസ്സിലാക്കാനുള്ള എല്ലാം ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവ് കിട്ടുകയാണ്. ബേൺസ് എന്ന് പറയുമ്പോഴത്തേക്കും ജസ്റ്റ് നമ്മൾ A2 പാസ്സായി ജസ്റ്റ് ബേൺസ് കയറി ആ ഒരു ലെവലേ ആയിട്ടുള്ളൂ. കുറച്ചുകൂടി ഒരു ഹയർ ലെവലിലേക്ക് കയറുമ്പോൾ നമുക്ക് അത്ര ഈസി ആയിരിക്കും ഇവിടെ. പിന്നെ പഠിക്കാനുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇവർ നന്നായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് നല്ല വൊക്കാബുലറി ഉണ്ട്. എന്നിട്ട് പോലും ഞാൻ ചോദിച്ചു നോക്കി എളുപ്പമാണോ പഠിക്കാൻ? നല്ല പാടാണ്. ആൾക്കൊക്കെ എന്താ പറയുക, നമുക്ക് അസൈൻമെന്റ് പോലെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്രസന്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. നമ്മൾ ഇത് ടെക്സ്റ്റ് ഫുള്ള് പഠിക്കുന്നത് ജർമ്മനിലാണ് എന്ന് നമ്മൾ ഓർക്കണം. ഇപ്പോൾ ഇംഗ്ലീഷ് തന്നെ നമ്മുടെ നാട്ടിൽ നഴ്സിംഗ് BSc നഴ്സിംഗ് ഇംഗ്ലീഷിൽ പഠിക്കുന്നവർക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ട് എന്ന് നാട്ടിൽ പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു +1 അല്ലെങ്കിൽ +2 പഠിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് എത്രത്തോളമാണ് നമുക്ക് മനസ്സിലാക്കും. നമുക്ക് എല്ലാം ഗ്രാസ്പ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് എല്ലാ വേർഡ്സ് പറഞ്ഞിരിക്കണമെന്ന് പറ്റത്തില്ല ഇംഗ്ലീഷ് പിന്നെ നമുക്കൊരു പരിധി വരെ അറിയാം. നാട്ടിൽ നമ്മൾ കുഞ്ഞിലെ മുതൽ പഠിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒന്നും അറിയില്ലാതെ ജർമ്മൻ 1 വർഷം അല്ലെങ്കിൽ 2 വർഷം കൊണ്ട് നമ്മളെടുത്ത് ഈ പഠിച്ചെടുത്ത ജർമ്മൻ നമുക്ക് ഒരു കുന്തം അറിയത്തുണ്ടാവില്ല. ആ സാധനമാണ് നമ്മളിവിടെ നഴ്സിങ്ങിന് കയറുമ്പോൾ ആ ടെക്സ്റ്റ് ഫുള്ള് ജർമ്മനിലായിരിക്കും. ആളിപ്പോൾ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഞാൻ ടെക്സ്റ്റ് കാണിച്ചു തന്നേനെ. ആള് വരുമ്പോൾ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് നോക്കാം. എന്താണെങ്കിലും ഇന്ന് വരും. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ടെക്സ്റ്റിൻ്റെ ജസ്റ്റ് ഒരു ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പം അത് ഫുള്ള് ജർമ്മനിലായിരിക്കും. ആ സാധനം നമ്മൾ പഠിച്ചെടുക്കണമെങ്കിൽ നമുക്ക് അത്രയും ഇത് വേണം. നമ്മൾ അങ്ങനെ ഇരുന്ന് പഠിക്കണം. അപ്പം നല്ല ബുദ്ധിമുട്ടുണ്ട് പഠിക്കാൻ എന്ന് മനസ്സിലായല്ലോ. പിന്നെ ലാംഗ്വേജ് അത് ഇമ്പ്രൂവ് ആയിക്കോളും. അത് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. നമ്മൾ നാട്ടിൽ നിന്ന് വരുന്നതിനേക്കാൾ കൂടുതൽ ഒരു 3-4 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. നമ്മൾ സംസാരിക്കുന്നതിൽ നമ്മൾ ഫ്ലുവൻ്റ് ആയിരിക്കും. പുതിയ വൊക്കാബുലറി പഠിക്കാൻ കുറച്ച് ടാസ്ക്കാണ്. പക്ഷേ നമ്മൾ ഡെയിലി യൂസ് ചെയ്ത് പഠിക്കുമ്പോൾ അത് ഓക്കെ ആവും. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും ഓർത്ത് പേടിക്കേണ്ട. പക്ഷെ പഠിക്കാൻ നല്ല എഫോർട്ട് ഇടുക തന്നെ വേണം. അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിനി ജോബ്. ചേച്ചി ഇവിടെ മിനി ജോബ് ചെയ്യാലോ, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഇത്ര ഒരു എമൗണ്ട് ആണ് സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അപ്പം നമുക്ക് മിനി ജോബ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നമുക്ക് അത്യാവശ്യം പൈസ ഉണ്ടാക്കാം. പക്ഷെ മിനി ജോബിൻ്റെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എനിക്കിത് പേഴ്സണലി അറിയാവുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ ഇവിടെ FSCOT ചെയ്യുന്ന ആളാണ്. ഇവിടെ നഴ്സിംഗ് പഠിക്കുന്ന കുട്ടികൾ എന്താണോ അവരുടെ Ausbildung ടൈമിൽ അവർ എന്ത് പ്രാക്ടിക്കൽ വർക്കാണോ ചെയ്യുന്നത് ആ ജോബ് തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് അതിൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഇവരെന്താണോ ഇവിടെ ചെയ്യുന്നത് അത് തന്നെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് എന്താണ് അനുഭവപ്പെടുന്നത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കിവിടെ പാർട്ട് ടൈം അല്ലെങ്കിൽ മിനി ജോബ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. കാരണം ഞാൻ ഫുൾ ടൈം എംപ്ലോയി ആണ് ഇവിടെ, അല്ലെങ്കിൽ ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ ഇവിടെ. പക്ഷെ ഇവർ ഫുൾ ടൈം അല്ല വർക്ക് ചെയ്യുന്നത്. ഇവർക്ക് അതുകൊണ്ട് മിനി ജോബ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് Ausbildung പഠിക്കുന്നവർക്ക്. അപ്പോൾ സംഭവിക്കുന്നത് ഇത്രേ ഉള്ളൂ. പഠിക്കുന്ന ടൈമിലാണെങ്കിൽ ഇവർക്ക് രാവിലെ 8:15 മുതൽ 3:15 വരെ ആയിരിക്കും ക്ലാസ് ഉണ്ടാവുക. ഇതിൻ്റെ ഇടയ്ക്ക് ബ്രേക്കുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് നമ്മുടെ സ്കൂളിൽ ഇൻ്റർവെല്ലൊക്കെ നമുക്ക് കിട്ടില്ലേ, അതുപോലെ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇവർ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും മടുത്ത് തളർന്നായിരിക്കും വീട്ടിലെത്തുന്നത്. പഠിച്ച് ഇപ്പം നമ്മൾ വീട്ടിലാണെങ്കിലും 10 +1 +2 ഒക്കെ പഠിച്ചിട്ട് വീട്ടിൽ വരുമ്പോഴത്തേക്കും ഫുഡ് എങ്ങനെയും ഒന്ന് കഴിച്ച് എങ്ങനെയും ഫോൺ എടുത്ത് ബെഡിലൊന്ന് കയറി കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലല്ലേ നമ്മൾ വരുന്നത്. ആ സെയിം അവസ്ഥ തന്നെയാണ് നമുക്ക് ഇവിടെയും. നമുക്കൊരു മാറ്റവും സംഭവിക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ വരുന്നു, നമ്മളിവിടെ ഫുഡ് ഉണ്ടാക്കണം, തനിയെ ഫുഡ് ഉണ്ടാക്കണം. തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കി അതായി വന്ന് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു നേരമാവും. പിന്നെ ഒന്ന് പോയി കുളിച്ച് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു നേരമാവും. നമ്മൾ മടുത്ത് തളർന്നായിരിക്കും വരുന്നത്. പഠിക്കാൻ പോയാലും ജോലിക്ക് പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ പിന്നെ ജോലി നോക്കത്തില്ല. പഠിത്തമുള്ള ദിവസം തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെ കണ്ടിന്യൂസ് പഠിത്തം ഉണ്ടാവും. ശനി ഞായറും പഠിക്കുന്ന ടൈമിൽ അവധിയായിരിക്കും. എല്ലാ ശനി ഞായറും ഇവിടെ പഠിക്കുന്ന ടൈമിൽ അവധിയാണ്. ആ ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മിനി ജോബിനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം, ഒരു പ്രോബ്ലം ഇല്ല. അപ്പം ഞാൻ അങ്ങനെ നോക്കാം എന്ന് ഓർത്ത് തന്നെ ഇരിക്കുക. അപ്പം കിട്ടുവാണെന്നുണ്ടെങ്കിൽ നോക്കണം എന്ന് തന്നെ ഓർത്തിരിക്കുക. പക്ഷേ നമ്മൾ ജോലിക്ക് കയറി കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 2 ആഴ്ച നമുക്ക് ക്ലാസ് ഉണ്ടാവും. 2 ആഴ്ച ആയിരിക്കും സ്കൂളുള്ളൂ. 3 മാസം അടുപ്പിച്ച് പ്രാക്ടിക്കലായിരിക്കാം. അത് കഴിഞ്ഞ് ചിലപ്പം 2 മാസം സ്കൂളായിരിക്കാം. 3 ആഴ്ച പ്രാക്ടിക്കലായിരിക്കും. അങ്ങനെ ഒരുമാതിരി രീതിയിലാണ് പോകുന്നത്. നമുക്ക് കയറുമ്പോഴത്തേക്ക് ഇവർ അതിൻ്റെ ഡീൻസ് പ്ലാനും കാര്യങ്ങളൊക്കെ തരും. എങ്ങനെയാണ് വർക്കിൻ്റെ ടൈം, എവിടെയാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്, ഇതൊക്കെ പറഞ്ഞ് എല്ലാം ഒരു പ്ലാനാക്കി നമുക്ക് ഇവർ തരുന്നുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വർക്കിൻ്റെ കാര്യത്തിലേക്ക് വരാം. വർക്കിന് ഇവരിവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറയാം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ വർക്കിൻ്റെ ടൈമിൽ മിനി ജോബ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് രാവിലെ ഞാൻ ജോലി ചെയ്യുന്ന ഒരു ഫ്ലിഗഹൈമിലാണ്. അതായത് ഓൾഡ് ഏജ് ഹോം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് പ്രായമായിട്ടുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത്.
അപ്പോൾ ഇവിടുത്തെ വർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിൻലി നഴ്സിംഗ് പഠിക്കുമ്പോൾ ഫ്ലീഗെ ബേസ് ചെയ്തിട്ടുള്ള ഓൾഡ് ഏജ് ഹോമിൽ, ഹോസ്പിറ്റൽസിൽ, കുട്ടികളുടെ അടുത്ത്, പിന്നെ ഫ്ലീഗെ അതായത് ആംബുലൻസ് സർവീസിലൊക്കെ നമ്മളിങ്ങനെ വർക്ക് ചെയ്യണം. അത് ഉറപ്പായിട്ടും നമ്മൾ വർക്ക് ചെയ്യണ്ട. നമ്മുടെ സെക്കൻഡ് ഇയറിൽ നമ്മൾ ഹോസ്പിറ്റൽസിൽ ഉറപ്പായിട്ടും വർക്ക് ചെയ്തിരിക്കണം. ഇപ്പം ഞാൻ നിൽക്കുന്നിടത്ത് അങ്ങനെയാണ്, ബാക്കിയുള്ള സ്കൂളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നിൽക്കുന്നിടത്ത് നമ്മുടെ സെക്കൻഡ് ഇയറിൽ നമ്മൾ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ പോയി വർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് അവർ ഹോസ്പിറ്റലും കാര്യങ്ങളും ഏത് ഹോസ്പിറ്റലാണ് നമ്മൾ പോകേണ്ടതെന്നും ഒക്കെ നമുക്ക് തരും. അതൊന്നും നമ്മൾ വറി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ബാക്കി കാര്യത്തിലേക്ക് പറയാം. അപ്പോൾ രാവിലെ 6 മണി മുതൽ 2:30 വരെയാണ് എനിക്ക് ജോലി. ചിലപ്പോൾ 1 മണി വരെ കിട്ടാം, അത് ഡിപ്പെൻഡാണ്. അപ്പോൾ ഈ ജോലി ഞാൻ വീട്ടിൽ വന്ന് ഫുഡ് ഉണ്ടാക്കി കഴിച്ച് കുളിച്ച് പണിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു പരിവാവും. സോ ജോലിക്ക് പോകാൻ പറ്റില്ല. പിന്നെ വർക്ക് ചെയ്യുന്ന ടൈമിൽ വേറൊരു കാര്യം, ഓൾട്ടർനേറ്റീവ് സാറ്റർഡേ സൺഡേ നമ്മൾ വർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. എനിക്ക് ഈ ശനി ഞായറും അവധിയായിരുന്നു, ഇനി അടുത്ത ശനി ഞായറും അതുകൊണ്ട് ഞാൻ വർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. സോ അത് സ്കൂളിൽ പഠിക്കുന്ന ടൈമിലാവുമ്പോഴത്തേക്കും നമുക്കത് ഓക്കെ, ആ ടൈമിൽ വർക്ക് ചെയ്യാം. പക്ഷേ അല്ലാത്ത ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് ഫ്ലീഗയിൽ അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് എക്സ്ട്രാ ആയിട്ട് വർക്ക് ചെയ്യാം. അതെനിക്ക് തോന്നുന്നു സെക്കൻഡ് ഇയറിൽ അങ്ങാണ്ടാണ് പറ്റത്തുള്ളൂ. ഞാൻ ഇവളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഈ ടൈമിൽ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സെക്കൻഡ് ഇയർ ആകുമ്പോഴത്തേക്കും, അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. സെക്കൻഡ് ഇയർ ആകുമ്പോൾ അവർക്ക് അവരുടെ ജോലി ചെയ്യുന്നിടത്ത് എക്സ്ട്രാ മണിക്കൂർ കൂട്ടിയെടുക്കാം. ഇപ്പോൾ അവർക്ക് മിനി ജോബ് അവിടെ തന്നെ മതി എന്നുണ്ടെങ്കിൽ അവരുടെ പറഞ്ഞാൽ മതി. ഫ്ലീഗെ ഡീൻസ് ലൈറ്റും എന്ന് പറയുന്ന ഒരാളുണ്ട് അവിടെ. നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ ഡീൻസ് പ്ലാനൊക്കെ എഴുതുന്ന ഒരാളുണ്ട്. പുള്ളിക്കാരിയുടെ അടുത്ത് പറയുക. അപ്പം അവർ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്ത് നമുക്ക് അവിടെ മിനി ജോബ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാക്കി തരും. ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് തന്നെ മിനി ജോബ് ചെയ്യുന്നതിൻ്റെ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് നന്നായിട്ട് ഏൺ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ വേറൊരു സ്ഥലത്താണ് പോയി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര 1 മണിക്കൂറിൽ ഇത്ര പേയ്മെൻറ്റേ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ നമ്മൾ ഇവിടെയാണ്, ഈ സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ക്യാഷ് ഏൺ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് എക്സ്പീരിയൻസ് കുറച്ചുകൂടി വർദ്ധിപ്പിച്ചായിട്ട് എടുക്കാൻ പറ്റും. അതൊരു നല്ല ഓപ്ഷനാണ്. അപ്പം അത് നല്ലൊരു കാര്യമാണ്. അത് വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അല്ലാണ്ട് പാർട്ട് ടൈം അല്ലെങ്കിൽ മിനി ജോബിന് പോകുന്ന ഇച്ചിരി മല്ലു പരിപാടിയാണ്. കാരണം ഇനി വർക്കിലേക്ക് കിടക്കാം. അപ്പം ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇനി ഇത് മിക്സാക്കി ഞാൻ പറയാം. ഇപ്പോൾ എനിക്കിവിടെ 6 മണി മുതൽ 2:30 വരെയാണ് ജോലി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ 6 മണിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ നിൽക്കുന്നിടത്ത് നിന്ന് കുറച്ചൊരു ദൂരെയാണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം. എനിക്ക് ഇവിടുന്ന് ബാനോഫിലേക്ക് 1 കിലോമീറ്റർ നടക്കാനാണെങ്കിൽ സൈക്കിളിനാണെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് എത്തും. സൈക്കിളുണ്ട് എനിക്ക്. എല്ലാ ദിവസവും സൈക്കിൾ എടുക്കാറില്ല. തെന്നിയൊക്കെ കിടക്കുവാണെങ്കിൽ ഞാൻ സൈക്കിൾ എടുക്കാറില്ല. എന്തിനാ വെറുതെ കയ്യും കാലും ഒടിച്ച് വീട്ടിലിരിക്കുന്നതെന്ന് ഓർത്ത്. അപ്പോൾ ബാനോഫിൽ നിന്ന് 6 മിനിറ്റ് എനിക്ക് ട്രെയിൻ ഉണ്ട്. ട്രെയിൻ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു 500-800 മീറ്റർ നടക്കാൻ വീണ്ടും ഉണ്ട്. അപ്പോൾ അത്ര എനിക്ക് പോകണം. അപ്പം ഞാൻ എന്താണെങ്കിലും ഇവിടെ നിന്ന് ഒരു 5:45 ട്രെയിൻ അല്ലെങ്കിൽ 5:40 ഒരു ബസ്സുണ്ട്. ആ ബസ്സിലോ അല്ലെങ്കിൽ ട്രെയിനിലോ ആയിരിക്കും ഞാൻ പോകുന്നത്. കറക്റ്റ് 6 മണി അല്ലെങ്കിൽ 6:05 ആകുമ്പോൾ ഞാൻ അവിടെ എത്താറുണ്ട്. അത് പ്രശ്നമില്ല. 5 മിനിറ്റോ 10 മിനിറ്റോ താമസിച്ചു എന്നോർത്ത് പ്രശ്നമൊന്നുമില്ല. ഒത്തിരി താമസിക്കുകയാണെങ്കിൽ അവരെ വിളിച്ച് പറയാം. ഓക്കെ, ഇത് എൻ്റെ വർക്കുമാണ്. അതുപോലെ തന്നെ ഇവിടെ ഔസ്ബിൽഡിംഗ് ചെയ്യുന്ന ആൾക്കാരുടെ വർക്കുമാണ്. ഞാൻ നേരത്തെ എനിക്ക് പോകണം. അപ്പം ഞാനൊരു 4:45 ഒക്കെ ആകുമ്പോൾ എണീറ്റാലാണ് മര്യാദയ്ക്ക് എനിക്കൊന്ന് സെറ്റായിട്ട് പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന പോലെ 1/2 മണിക്കൂർ മുന്നേ എണീറ്റ് വേഗം ചാടി പിടിച്ച് റെഡിയായി അങ്ങനെ ഓടിപ്പോവില്ലേ, ആ ഒരു വൈബ് ഇവിടെ പറ്റില്ല. കാരണം ഇച്ചിരി പാടാണ്. നമ്മൾ ഈ രാവിലെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് പോകല്ലേ, നമ്മൾ നല്ല മടുത്തിട്ടിരിക്കണം. മാക്സിമം ഞാൻ പറയുകയാണെങ്കിൽ നേരത്തെ എണീക്കാൻ നോക്കുക. നേരത്തെ എണീറ്റ് പയ്യെ സമാധാനത്തിൽ നമ്മൾ നമ്മുടെ മൈൻഡും ശരീരവും ഒക്കെ ഓക്കെ ആക്കിയിട്ട് ജോലിക്ക് പോവുക. നമ്മൾ റിഫ്രഷ് ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ തലവേദന എടുക്കാൻ തുടങ്ങും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ രാവിലെ ഒരു ഇത്ര മണിക്ക് എണീക്കുക, അത് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ തിരിച്ച് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് കുളിച്ച് നമ്മൾ വീട്ടിലേക്കൊക്കെ വിളിച്ച് അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ വിളിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ഒരു 6 മണിയോ 7 മണിയോ ഒക്കെ ആവാം. അപ്പോൾ അത് കഴിഞ്ഞുള്ള പരിപാടി എന്താ, ഫുഡൊക്കെ കഴിക്കുക. ഫുഡൊക്കെ കഴിച്ച ശേഷം പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കുക. വർക്കുള്ള ടൈമാണെങ്കിൽ കിടന്നുറങ്ങുക. കാരണം രാവിലെ ഇത്ര മണിക്ക് എണീക്കാനുള്ളതാണ്. നല്ല ക്ഷീണം ഉണ്ടാകുന്നു. അപ്പോൾ ആദ്യം നമ്മൾ വീട്ടിൽ നിന്നൊന്നും, എനിക്ക് പേഴ്സണലി ഞാൻ പറയാം, ഞാൻ വീട്ടിൽ നിന്നൊന്നും ജോലി ചെയ്യുന്ന ആളല്ലായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ പണിയൊന്നും എടുത്തിട്ടില്ല, ഇന്നേ വരെ എടുത്തിട്ടില്ല. എനിക്ക് എന്തെങ്കിലും തോന്നി എടുത്താലേ ഉള്ളൂ. അല്ലാണ്ട് നീ അത് ചെയ്യുന്നൊന്നും പറഞ്ഞ് എന്നെ ചെയ്യിപ്പിച്ചിട്ടില്ല. എനിക്കറിയത്തില്ല, സത്യം പറയാലോ. പണി എടുക്കാറിയാം, എന്നാലും എടുക്കാത്തതുകൊണ്ട് എൻ്റെ ശരീരം അനങ്ങിയിട്ടില്ല. അപ്പോൾ ആ പണി എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞ് കുറച്ച് നാൾ ജോലി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം
ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന പണിയാണ്. അപ്പോൾ ഓഫ് കോഴ്സ് മേലുവേദന ഉണ്ടാവും. ഇപ്പം ഞാൻ ഓക്കെ ആയി, ഇപ്പോൾ കംപ്ലീറ്റ്ലി ഞാൻ ഓക്കെ ആയി. നല്ല മേലുവേദന ഉണ്ടായിരുന്നു, എനിക്ക് നല്ല പുറം വേദന ഉണ്ടായിരുന്നു, നല്ല നടുവേദന ഉണ്ടായിരുന്നു, കാലുവേദന, പിന്നെ പല ദിവസവും എനിക്ക് സിക്കായിരുന്നു. ഇവിടെ പല ദിവസവും എനിക്ക് സിക്കായിരുന്നു. ഞാൻ അറിഞ്ഞുകൊണ്ട് പോയി എടുക്കുന്ന സിക്കല്ല ഇത്. കാരണം വർക്ക് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ജോലി, ഒരു കുഞ്ഞു സാധനം എടുക്കുന്നതാണെങ്കിൽ പോലും ഞാൻ ചെയ്തിട്ടില്ലാത്ത കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ 1 മാസം അല്ലെങ്കിൽ 2 മാസം കണ്ടിന്യൂസ് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായ മാറ്റം, എനിക്ക് വർക്ക് ചെയ്യാം, നോ പ്രോബ്ലം. എനിക്കിപ്പം അവരവിടെ ചെയ്യുന്നത് പോലെ തന്നെ എനിക്ക് വർക്ക് ചെയ്യാം. എൻ്റെ ഏജ് 19, എനിക്ക് വെയിറ്റ് 37 കിലോ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ 43 കിലോയായി. അവിടെ എല്ലാവരും പ്രൊഫഷണലി സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ ഇത്ര വർഷം 10 20 വർഷമൊക്കെ അവരവിടെ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അവർ വർക്ക് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് ഞാനും ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നത്. എനിക്കറിയാം ഒരു നഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ് പഠിക്കുന്ന കുട്ടി എന്തൊക്കെ ജോലി അവിടെ ചെയ്യുന്നത്, അവർക്ക് എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ അവർ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെന്താണ് അവരുടെ പ്രാക്ടിക്കലിൽ പഠിക്കുന്നത്. ആക്ച്വലി ഞാൻ മാത്രമാണ് അവിടെ FSCയോട് ചെയ്യുന്ന ആളുള്ളൂ. അപ്പോൾ അവിടെ നഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് വരുന്നവരായിരിക്കും, അവരുടെ കൂടെ ആയിരിക്കും അവരായിരിക്കും എൻ്റെ കൊളീഗ്സ്. ഞാൻ വർക്ക് ചെയ്യുന്ന വോൺബെറൈഷിൽ, സത്യം പറഞ്ഞാൽ വോൺബെറൈഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലിഗെ ഹൈമിലൊക്കെ നമ്മൾ ഓരോ നിലയ്ക്കും, നിലയില്ലേ, 2ാം നില 3ാം നില അങ്ങനെ, അതിനൊക്കെ വോൺബെറൈഷ് എന്നാണ് പറയുന്നത്. പക്ഷേ ഹോസ്പിറ്റൽസിൽ അത് സ്റ്റച്ചിയോൺ സ്റ്റേഷൻസ്, ഇവിടെ വോൺബെറൈഷ് ആണ്. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് എനിക്ക് കൊളീഗ്സ് ഉണ്ടാവാം. എന്നെ അങ്ങനെ ഒറ്റയ്ക്ക് വർക്ക് ചെയ്യിപ്പിക്കത്തില്ല. കാരണം ഞാൻ FSCയോട്ടാണ്, എനിക്ക് അതിനുള്ള ഡാർഫില്ല. അതായത് എനിക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് ആരുടെയും ഒരാളുടെ സഹായം അല്ലെങ്കിൽ ഒരാൾ എന്നെ നിയന്ത്രിക്കണം. നീ അത് ചെയ്യുക എന്ന് പറഞ്ഞ് നിയന്ത്രിക്കണം. പക്ഷേ ഞാനിപ്പോൾ അവിടെ എല്ലാവരുമായിട്ട് ഫ്രണ്ട്ലി ആണ്. അങ്ങനെ ആരും എന്നെ നിയന്ത്രിക്കാറൊന്നുമില്ല. ഓക്കെ, നിനക്ക് അവിടെ പോകണമെങ്കിൽ നിനക്ക് അവിടെ പോയി ചെയ്യാം, അല്ലെങ്കിൽ എന്താണോ നിനക്കത് ഇഷ്ടം അത് ചെയ്യാം. പിന്നെ അവർക്ക് എന്തെങ്കിലും തിരക്കൊന്നുണ്ടെങ്കിൽ അവരെൻ്റെ അടുത്ത് പറയും. അതുപോലെ സ്പ്രിറ്റ്സ്, മറ്റേ ഇൻസുലിൻ കുത്തിവെക്കാൻ എനിക്കിപ്പോൾ അറിയാം. അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ അറിയാം. എങ്ങനെയാണ് ഇൻസുലിൻ കുത്തിവെക്കുന്നതെന്നും അതിൻ്റെ രീതിയും. ഇവർ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ അവിടുത്തെ നഴ്സുമാരാണെങ്കിലും എന്നെ കാണിച്ചു തരും, ഇതാണ് ഇൻസുലിൻ, ഇതിങ്ങനെയാണ്. വർക്കിനെ പറ്റിയും മിനി ജോബിനെ പറ്റിയും ലാംഗ്വേജ് അല്ലെങ്കിൽ പഠിക്കാൻ എങ്ങനെയുണ്ട്, പിന്നെ സ്റ്റൈഫൻഡിൻ്റെ കാര്യം, ഓഫ് കോഴ്സ് അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എന്താണെങ്കിലും നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ചോദിച്ചാൽ മതി. മെസ്സേജ് അയക്കുമോ അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഇടുമോ, വാട്ടോവർ എന്തെങ്കിലും എവിടെയാണെങ്കിലും ചോദിച്ചാൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കാം. അറിയാവുന്നത് പോലെ സമയമെടുക്കും. കാരണം എനിക്കും ഇവിടെ ജോലിയുണ്ട്, എനിക്കും ഇവിടെ തിരക്കാണ്, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ലൈക്ക് എല്ലാ ദിവസവും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, സമയത്തിൻ്റെ ഒരു ഇത് ഭയങ്കര പാടാണ് ഇവിടെ. അപ്പം എന്താണേലും ഈ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ക്ലാരിഫൈ ആയി. ഇപ്പം നാട്ടിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാം അറിഞ്ഞിട്ട് മാത്രം വരിക. അല്ലെങ്കിൽ എനിക്ക് 1 ലക്ഷം രൂപ പൈസ കിട്ടും, അതുകൊണ്ട് ഇവിടെ വന്നാൽ ഞാൻ ലാവിഷാണ് എന്നൊന്നും ഓർത്ത് വരരുത്. നമുക്കിവിടെ നല്ല ചിലവുകളും കാര്യങ്ങളും ഉണ്ട്, ആർക്കും അറിയില്ല എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ എന്തോരം പിടിച്ച് ജീവിക്കാൻ നോക്കിയാലും നടക്കത്തില്ല. നമ്മുടെ കണ്ണൊരു നേരം മാറിപ്പോയാൽ മതി, നമുക്ക് ബർഗർ കഴിക്കാൻ തോന്നും, ചിക്കൻ വാങ്ങി കഴിക്കാൻ തോന്നും. ചിക്കൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ ചിക്കൻ അല്ല, അല്ലാണ്ട് KFC ഒക്കെ കഴിക്കാൻ തോന്നും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളല്ല. ട്രിപ്പൊക്കെ ഞാൻ മാക്സിമം ഒഴിവാക്കിയിരിക്കുന്ന കാര്യം കേട്ടോ. കാരണം എനിക്കിവിടെ കൂട്ടുകാരില്ലാത്തതുകൊണ്ട് ട്രിപ്പ് പോകാറില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇറങ്ങിപ്പോകും ഭയങ്കര ഈസിയാണ്. ഇവിടെ പല കാര്യത്തിന് ഇറങ്ങിപ്പോവും. നമ്മൾ പോലും അറിയത്തില്ല ഏത് വഴിക്കാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇറങ്ങി പോകുന്നതെന്നുള്ളത്. അപ്പം ഇവിടെയൊക്കെ വരുമ്പം നമ്മൾ അങ്ങനെ സൂക്ഷിച്ച് ജീവിക്കുക. അങ്ങനെ അത്രയും സേവ് ചെയ്യേണ്ടവരാണെന്നുണ്ടെങ്കിൽ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.